ഹായ് ഫ്രണ്ട്സ്, ഫുഡി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മറ്റൊരു റെസിപ്പിയുമായാണ് എത്തിയിരിക്കുന്നത്. ബനാന ബോളാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. രണ്ട് ബനാന പുയുങ്ങിയിട്ട് ഉടച്ചു വെച്ചത്, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, അണ്ടിപ്പരിപ്പ് 2 ടേബിൾ സ്പൂൺ, മുന്തിരി 1 ടേബിൾ സ്പൂൺ, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, നെയ്യ് 1 ടേബിൾ സ്പൂൺ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനി ഈ നെയ്യ് ഒന്ന് ഉരുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. എങ്കിലേ എൻ്റെ അടുത്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിൽ വരികയുള്ളൂ. ഇതിപ്പോൾ വറന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുന്തിരിയിട്ട് കൊടുക്കാം. ഇത് കുറച്ചു നേരം ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങയും കൂടി ചേർക്കാം. ചെറിയൊരു കളർ മാറുന്നത് വരെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ബ്രൗൺ നിറമാകേണ്ടതില്ല. ഇതിന്റെ നിറം ചെറുതായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായി യോജിക്കുന്നത് വരെ ഇളക്കിയെടുക്കാം. യോജിച്ച ശേഷം ഇതൊന്ന് തണിയാൻ വേണ്ടി മാറ്റിവെക്കാം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ബനാനയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഓരോന്നാക്കി മാറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിലും പെട്ടെന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക ഇത്. ഇപ്പോൾ നമ്മളുടെ ബോൾസ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ബാറ്റർ എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ബാറ്ററിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് മൈദ, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, ഓയിൽ ഫ്രൈ ആക്കാൻ വേണ്ടി വെള്ളം ആവശ്യത്തിന്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് പഞ്ചസാരയും ഉപ്പും ഇടുക. കുറച്ച് വെള്ളവും അതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. മൈദ കുറേശ്ശെയായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിക്കൊണ്ട് വേണം ചേർക്കാൻ. ഇത് കട്ട പിടിക്കാൻ പാടില്ല. നന്നായി
നമ്മളുടെ ബാറ്റർ ഈ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അധികം തിക്കും അധികം ലൂസും ആവാൻ പാടില്ല. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ഒന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തുവെച്ച ബോൾസ് ഓരോന്നായി ബാറ്ററിൽ മുക്കി ഇട്ടുകൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോ ഫ്രീ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ക്രിസ്പി ബനാന ബോൾസ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.